വാസുദേവായ. ഓം ശ്രീകൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഓം അജ്ഞാനതിമിരശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. പ്രണാമം. 11ാമത്തെ മന്ത്രമാണ് നമുക്ക് എടുക്കാനുള്ളത്. 11 അല്ലേ? അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? വിദ്യയും അവിദ്യയും തമ്മിലുള്ള താരതമ്യമാണ് അതിൽ പറഞ്ഞത്. എന്താ പറഞ്ഞത്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ. അന്ധകാരത്തിലേക്ക് നയിക്കും. കർമ്മങ്ങളെ വ്യാപരിച്ചിരിക്കുന്നവർ തപോധവ ലോകത്ത് പ്രസരിക്കുന്നു. കൊണ്ടുപോകുന്നു. വിദ്യ കൊണ്ട് ഒരു ഫലവും 10ാമത്തെ അവിദ്യ ഫലവും അപകടകാരിയാണ്. അവിദ്യ സംശയലേശമന്യേ അപകടകാരിയാണ്. എന്നാൽ വിദ്യ തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ ശ്രമിച്ചാൽ അപകടകാരിയാണ്. ലക്ഷ്മി മാതാജി അതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞത്? എന്താ മാതാജി? എന്തോ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ? അതായത് അവിദ്യ സംശയലേശമന്യേ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അതായത് അറിവ് തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടതായോ ശീലിച്ചാൽ അത് അപകടകാരിയാണ്. അതിന്റെ അർത്ഥം എന്താണ്? അതാണ് ഞാനും ചോദിച്ചത്. അതിന്റെ അർത്ഥം എന്താണെന്ന്. അത് വഴിപിഴക്കപ്പെട്ടാന്ന് പറഞ്ഞാൽ അത് തെറ്റായിട്ട് നമ്മൾ ചിത്രീകരിച്ച് കണ്ടാലെന്നായിരിക്കുമെന്ന് തോന്നുന്നു മാതാജി. എനിക്ക് മനസ്സിലായി. എനിക്ക് തോന്നി മാതാജിക്ക് അത് മനസ്സിലായിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് ചോദിച്ചത് മാതാജിയോട്. അതായത് നമ്മള് തെറ്റായിട്ടുള്ള അതായത് തെറ്റായ രീതിയിൽ ആധ്യാത്മിക ജ്ഞാനം പഠിച്ചു വെച്ചവരുണ്ടാവും അല്ലെ? തെറ്റായ രീതിയിൽ. അതായത് നമ്മൾ ഈ വേദശാസ്ത്രങ്ങളൊക്കെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനെ മനസ്സിലാക്കാനാണ്, സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗങ്ങളാണ് ഇതൊക്കെ. അന്ന് ചിന്തിക്കാതെ അവര് പറയും എന്താണ് സ്വർഗത്തിലേക്ക് പോവാനുള്ളത്. അത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? തെറ്റായിട്ടുള്ള ജ്ഞാനം അല്ലെ? തെറ്റായിട്ടുള്ള അറിവാണ് കൊടുക്കുന്നത്. അതാണ് അവിടെ വിദ്യ എന്ന് പറയുന്നത്. അതാണ് അപകടം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായോ? ഭൗതികമായ അറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഠിക്കുന്ന ഡിഗ്രിയും PGയും ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ പഠിക്കുന്നത് അതിനാണ് ഭൗതികമായ അറിവ്. അതും എന്താണ്? അപകടമാണ്. കാരണം അത് അപകടം എന്ന് പറയാൻ അത് അന്ധകാരത്തിലേക്ക്, അപകടം അല്ല, അത് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാല് അതുകൊണ്ട് നമുക്ക് ആരറിയാൻ സാധിക്കില്ല? ഭഗവാൻ അറിയാൻ സാധിക്കില്ല അല്ലെ? ഭഗവാൻ അറിയാൻ എന്ത് വേണം? ആത്മീയ ജ്ഞാനം വേണം. അപ്പൊ അതുകൊണ്ടാണ് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് പറയുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ രണ്ടും? അപ്പൊ 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവും. അവിടെ വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിയായ ജ്ഞാനമാണ്. 10ാമത്തെ മന്ത്രത്തിൽ രണ്ടിനും 2 ഫലമാണെന്ന് കണ്ടു. 3ാമത്തേത് എന്താ പറയുന്നത്? രണ്ടും അറിയണം നമുക്ക്. വിദ്യയും അറിയണം അവിദ്യയും അറിയണം. വിദ്യ മാത്രമേ നമുക്ക് ശരി ഏതാണെന്ന് തെരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? രണ്ടും അറിഞ്ഞാലാണ് നമുക്കതില് ശരി ഏതാണെന്ന് മനസ്സിലാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? രണ്ടും അറിയണം. വിദ്യ അറിയണം അവിദ്യ അറിയണം. എങ്കിൽ മാത്രമേ നമുക്കത് തെറ്റേതാണ് ശരി ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതാണ് 3ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 11ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വിദ്യാം ച യസ്തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. വിദ്യാം ച യസ്തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. ചൊല്ലാം. വിദ്യാ ച വിദ്യാം വിദ്യായാമൃതമശ്നുതേ. അമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. പറഞ്ഞത് അജ്ഞാനത്തിന്റെ ഈ പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തിൽ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ രണ്ടും അറിയണം നമുക്ക്. വിദ്യയും അറിയണം, ഭൗതിക ലോകത്തെ കുറിച്ചും അറിയണം, ആത്മീയ ലോകത്തെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ജ്ഞാനത്തെ കുറിച്ചും അറിയണം, അജ്ഞാനത്തിന്റെ പ്രക്രിയ രണ്ടും മനസ്സിലാക്കാം. അപ്പൊ മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് മാറണമെങ്കിൽ നമ്മൾ എന്ത് വേണം? രണ്ടും അറിഞ്ഞാൽ മാത്രമേ ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ലോകം ഉണ്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിലോ ഈ ഭൗതിക പ്രപഞ്ചം തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കും. അതിനേക്കാളും നല്ലതുണ്ടെന്ന് അറിയുമ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അതാണ് ഇതിൽ പറയുന്നത്, 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ? ഹായ് മാതാജി. മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതിയുടെ നിയമങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള് നമുക്ക് എന്ത് സാധിക്കില്ല? ഈ മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധത്തിലുള്ളതാണ്. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകാനോ മരിക്കാനോ ആശിക്കുന്നില്ല. ആർക്കും എന്ത് ഇഷ്ടമില്ല? മരിക്കാനും ഇഷ്ടമില്ല, രോഗിയാവാനോ വൃദ്ധനാകാനോ ഒന്നും ആർക്കും ഇഷ്ടമല്ല. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ എത്രയും അഡ്വാൻസ്ഡ് ആണെന്ന് പറഞ്ഞാലും മരണത്തിൽ നിന്നൊരു വ്യക്തിയെ രക്ഷിക്കാനുള്ളത് ഒന്നും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാവാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സ്രഷ്ടാവായ തനിക്ക് ഉൾപ്പെടെ മരണമുണ്ടെന്ന് ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം അല്ലെ, ഹിരണ്യകശിപു തപസ് ചെയ്തു ബ്രഹ്മാവിനോട് അമരനാകാനുള്ള വരാണ് ചോദിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞ എന്താണ്? തനിക്ക് പോലും മരണമുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ ഈ വരം തരാൻ സാധിക്കാന്നാണ് ബ്രഹ്മാവ് ചോദിച്ചത്. ഭഗവത്ഗീത 8:17 പ്രസ്താവിക്കുന്നത് അനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. അതിന്റെ അർത്ഥം എന്തല്ല? അദ്ദേഹം അമരനാണെന്ന് അതിന് അർത്ഥമാക്കുന്നില്ല. ബ്രഹ്മാവിനും എന്തുണ്ട്? മരണമുണ്ട്. ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിൽ വെച്ചോ ആകാശത്തിൽ വെച്ചോ ജലത്തിൽ വെച്ചോ ആയുധങ്ങൾ കൊണ്ടോ ഒന്നും വധിക്കപ്പെടരുതെന്നുള്ള വരാണ് ആര് കൈക്കലാക്കുന്നത്? ഹിരണ്യകശിപു കൈക്കലാക്കുന്നത്. എന്നിട്ട് മരിക്കാതിരുന്നോ? ഇല്ല. ഭഗവാൻ എങ്ങനെ വന്നു? അതുവരെ ഇല്ലാത്തൊരു രൂപത്തിൽ വന്നു അല്ലെ. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർത്ഥസിംഹവും അർത്ഥനരനുമായി നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ അയാൾ വധിക്കപ്പെട്ടു. അപ്പൊ ഇത്രയും വരങ്ങൾ നേടിയിട്ടും അദ്ദേഹം ഹിരണ്യകശിപുവിന് എന്ത് സംഭവിച്ചു? അർത്ഥസിംഹവും അർത്ഥനരനുമായിട്ടുള്ള നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ അദ്ദേഹം വധിക്കപ്പെട്ടു. ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. വളരെ ശക്തിമാനാണ് ഹിരണ്യകശിപു. ആ ഹിരണ്യകശിപുവിന് പോലും അമരനാവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു കശിപുമാരുടെ എന്ത് നേടാനാകും? അപ്പൊ ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാരാണ് ഇന്നുള്ളവരെല്ലാവരും. അപ്പൊ അവരെ കുറിച്ച് പിന്നെ എന്താണ് പറയാനുള്ളത്? അവർക്ക് എങ്ങനെ ഇതൊക്കെ സാധിക്കുക? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാം. അപ്പൊ നമ്മൾ ഇവിടെ വന്നതാണ്. ഇപ്പൊ നമ്മുടെ യഥാർത്ഥ ശരിയായ നമ്മൾ അല്ലെങ്കിൽ ഒറിജിനൽ ആയിട്ടുള്ള നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ മാറി വന്ന് താമസിക്കുന്നതാണ് ഇവിടെ. ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റില്ല. നമുക്ക് എന്ത് വേണം? തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ പോകണം.
ആ പോകാനുള്ള വഴികളാണ് നമ്മൾ എന്തിലൂടെ പഠിക്കുന്നത്? ഈ ഉപനിഷത്തുകള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ശാസ്ത്രങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാകാൻ സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും അങ്ങനെയാണല്ലേ, നമ്മൾ വേറൊരു വീട്ടിൽ ചെന്ന് നിന്നാല് തിരിച്ച് നമ്മളെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. അതേപോലെ തന്നെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത് ആത്മീയ സത്തയാണ്. ആത്മീയമായ ഗേഹത്തിൽ എത്തുമ്പോഴാണ് ആ വ്യക്തിക്ക് എന്തുണ്ടാവുന്നത്? സന്തുഷ്ടനാകാനായിട്ട് സാധിക്കുന്നത്. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇത് എല്ലാവരിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഒന്നുകിൽ സ്വയം വരും, അല്ലെങ്കിൽ ഭഗവാന്റെ സേവകരെ അയക്കും. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മളെക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സന്തതികളാണ്. ഭൗതികതയിൽ നിരന്തരായിട്ടിരിക്കുമ്പോ നമ്മളെക്കാളും കൂടുതൽ ക്ലേശിക്കുന്നത് ശരിക്കും ആരാണ്? ഭഗവാൻ തന്നെയാണ് കൂടുതൽ ക്ലേശിക്കുന്നത്. ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് എന്ത്? ഈ ഒരു മനുഷ്യജന്മം എന്ന് പറയുന്നത്. ആ മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളവരാണ്, പ്രയോജനപ്പെടുത്താത്തവര് നരാധമന്മാരാണെന്ന് പറയാം. നമുക്കൊരു മനുഷ്യജന്മം കിട്ടി, നമ്മൾ ആ ജന്മം ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ നരന്മാരിൽ അധമന്മാരാണ് നമ്മൾ, നരാധമൻ എന്ന് വിളിക്കാം. ഇന്ദ്രിയ സുഖപൂർത്തിക്കായിട്ടുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. അപ്പൊ ജനന മരണ ചക്രത്തിന്റെ മാർഗം ഏതാണ്? ഇന്ദ്രിയ സുഖപൂർത്തിക്കായിട്ടുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റം. അതാണ് നമ്മളെ എവിടേക്ക് കൊണ്ടുപോകുന്നത്? ഈ ജനന മരണ ചക്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആത്മീയമായി നിലനിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് എന്തുണ്ടാവില്ല? ജനന മരണങ്ങൾ ഉണ്ടാവില്ല. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. അപ്പൊ മനുഷ്യൻ ഈ പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ ഈ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരാണ് ആർക്ക്? ഈ മനുഷ്യർക്ക്. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. അപ്പൊ നിയന്ത്രിതമല്ലാത്ത ഇന്ദ്രിയാസ്വാദനം അത് നമ്മെ അജ്ഞതയിലേക്കും മരണത്തിലേക്കും നയിക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ തലകീഴായ പ്രതിഫലമാണ്. അപ്പൊ ആത്മീയ രൂപത്തില് ജീവാത്മാവിന് എന്തുണ്ട്? എല്ലാ വിധത്തിലുള്ള ഇന്ദ്രിയങ്ങളും ഉണ്ട്. ജീവാത്മാവിന് ആത്മീയ രൂപത്തിൽ എല്ലാവിധ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ കീഴായ പ്രതിഫലനമാണ്. അപ്പോ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ, 15-ാമത്തെ അധ്യായത്തില് ഏത് വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞത്? അവിടെ അതെങ്ങനെ പറഞ്ഞത്? ആരയാൽ വൃക്ഷം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ആത്മീയ ലോകത്തുള്ള വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനം. തല കീഴായിട്ടാണ് ആ വൃക്ഷം നിൽക്കുന്നത് നമ്മൾ പറഞ്ഞു. അത് എങ്ങനെയാണ്? തല കീഴായിട്ടുള്ള ഒരു പ്രതിഫലനമാണ് എന്ന് പറയുന്നത് ഈ അരയാൽ വൃക്ഷം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ പറയുന്നത് ആത്മീയ ലോകത്തില് ആത്മീയ രൂപം ജീവാത്മാവിന് കൈക്കൊള്ളുമ്പോ എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ടാവും. അതെങ്ങനെയാ പറയുന്നത്? ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങള് പറയുന്നത് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ തലകീഴായ പ്രതിഫലനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇന്ദ്രിയങ്ങളും അങ്ങനെ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങൾ വ്യാപരിക്കുന്നു. അപ്പൊ ഈ ജീവാത്മാവ് അസുഖം ബാധിക്കുമ്പോൾ രോഗഗ്രസ്തനായിട്ടുള്ള അവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടാകുന്ന നമ്മളെ അറിവില്ലായ്മ, നമ്മളെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രിയാസ്വാദനം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങള്. അപ്പൊ അതിന് വരുമ്പോ നമ്മൾ എന്തുവേണം വരുന്നത്? ഭൗതിക ആവരണത്തോട് കൂടി, അതായത് ഭൗതികമായ ഏതെങ്കിലും ഒരു ശരീരം, ഈ 84 ലക്ഷത്തിൽ ഏതെങ്കിലും ഒരു ശരീരം സ്വീകരിച്ച് ഭൗതിക പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കും. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ ഒരിക്കലും മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താവാൻ പാടില്ല? ഇന്ദ്രിയാസ്വാദനം ആകാനായിട്ട് പാടില്ല. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്ന് പറഞ്ഞാല് എന്താണ് പറയുന്നത്? അത് ജ്ഞാനമില്ലായ്മയാണ് എന്ന് പറയാം, അറിവില്ലായ്മയാണ് പറയുന്നത്. രാഷ്ട്രീയക്കാർ ലോകം ഏത് നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെയും ഫലമാണിത്.
രാഷ്ട്രീയക്കാർ എപ്പോഴും എന്താ പറയുന്നത്, ഈ ലോകം ഏത് സമയത്തും നരകത്തിൽ പതിക്കാമെന്നാണ് അവര് വിലപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭൗതികമായ മുന്നേറ്റത്തിന്റെയും ജീവിതത്തിലെ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണന, അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, ഈ ലോകം ഏത് സമയത്തും നരകത്തിൽ പതിക്കാമെന്ന് അവർ വിലപിച്ചുകൊണ്ട് ഒന്ന് ഭൗതികമായ ജ്ഞാനത്തിനെ കുറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു, ഒപ്പം തന്നെ നമുക്ക് എന്തില്ല, ആത്മീയ ജ്ഞാനത്തെ കുറിച്ച് ഒരു അറിവില്ല, അത് അവഗണിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, നരകത്തില് പതിക്കാമെന്ന് പറയുന്നത്. ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന ഈ പാത പിന്തുടരുന്നതെന്ന് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശോപനിഷത്ത് നമുക്ക് എന്ത് താക്കീത് തരാണ്, മരണത്തിലേക്ക് നയിക്കുന്ന ഈ പാത പിന്തുടരാൻ പാടില്ല എന്നുള്ള താക്കീതാണ് ഈശോപനിഷത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ട് സ്വതന്ത്രനാകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം നമ്മൾ വികസിപ്പിക്കണം. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിന് വേണ്ടി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ ജനങ്ങൾ എന്താണ് വിചാരിക്കുന്നത്, അർത്ഥവും കാമവും നേടാൻ വേണ്ടിയിട്ട്. അർത്ഥം എന്ന് വെച്ചാല് നമ്മുടെ ആഗ്രഹങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾ, കാമം തന്നെ നമ്മള് ഈ കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിനുപയോഗിക്കും, ധർമ്മത്തെ ഉപയോഗിക്കും. ധർമ്മ അർത്ഥ കാമ മോക്ഷം, അതില് അർത്ഥവും കാമവും നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താക്കാൻ വേണ്ടി, നമ്മുടെ ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനുപയോഗിക്കും, ധർമ്മത്തെ ഉപയോഗിക്കും. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചില ചടങ്ങുകൾ അനുഷ്ഠിക്കും. മരണശേഷം ഈ സ്വർഗത്തില് ഇന്ദ്രിയ സുഖം നേടാൻ വേണ്ടിയിട്ട് മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ചെയ്യും. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കുന്നില്ല, ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്നുള്ള മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആത്മസാക്ഷാത്കാരമാണ് ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്നുള്ളത് മറന്നു പോകുന്നു. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം. നമ്മൾ എന്ത് പാടില്ല, അവിദ്യ വളർത്താൻ വേണ്ടിയിട്ട് കഴുതയെ പോലെ പണിയെടുക്കല്ല വേണ്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭാഗവതത്തില് ആ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ്, ജീവിതം ഉപയോഗിക്കാനായിട്ടാണ് നിർദ്ദേശിക്കുന്നത്. ആ നിരപേക്ഷ സത്യത്തെ 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും ആ നിരപേക്ഷ സത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇവിടെ എന്താ പറയുന്നത്, വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്, തസ്മാദേകേന മനസാ ഭഗവാൻ സത്വതാപതി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതഃ. തസ്മാദേകേന മഹത ഭഗവാൻ സത്വതാപതി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതഃ. അതിനാൽ എന്ത് ചെയ്യണം, ഒരുവൻ ഏകമനസ്കനായിട്ട് ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക ചെയ്യണം. അപ്പൊ 4 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത് വേണം. അതായത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാൻ ആരാധിക്കുക ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക. അപ്പൊ ഏകമനസ്കനായിക്കൊണ്ട് ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞത്. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ മന്ത്രം 11 ഇപ്പൊ നമ്മൾ കണ്ടത്. മന്ത്രം 11 എന്താ പറയുന്നത്, വിദ്യയും അവിദ്യയും അറിഞ്ഞാൽ മാത്രമേ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അറിയണം, ശരി തെറ്റ് അറിയാൻ സാധിക്കണം. ജനനമരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവും. ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ. അത് രണ്ടും അറിയണം അല്ലെ, വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും. രണ്ടും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഏതാണ് ശരി എന്ന് തെരഞ്ഞെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, രണ്ടും അറിഞ്ഞാലാണ് ശരി ഏതാണെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെന്താണ്, നമുക്ക് അപ്പുറത്തെ ലോകത്തെ കുറിച്ച് അറിഞ്ഞാലാണ് ഈ ലോകത്തിന്റെ പോരായ്മ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലെ. അല്ലെങ്കിൽ നമുക്ക് അറിയില്ല ഒരിക്കലും ഈ ലോകത്തിന് എന്തൊക്കെ പോരായ്മകൾ ഉണ്ടെന്ന്. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, ആത്മീയ ലോകത്തെ കുറിച്ച് നമുക്കറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ,
ശരിയായിട്ട് തെരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ജനമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? ജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും, അതായത് വിദ്യയുടെയും അവിദ്യയുടെയും പ്രക്രിയകള് ഒരേ സമയം നമുക്ക് അറിയാൻ സാധിക്കണം. വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും നമുക്ക് ഒരേ സമയം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ? ഈ ജനനമരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഒരു മിനിറ്റ്. അമൃതത്വം ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ പറഞ്ഞതില് ക്വസ്റ്റ്യൻ നോക്കിയില്ലല്ലേ നമ്മള്? ക്വസ്റ്റ്യൻ മാതാജി 11. ഓക്കെ. 11ാമത്തെ മന്ത്രത്തിലപ്പോ എന്താ പറയുന്നത് നമ്മള്? ജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഒരേ സമയം അറിയുന്നു. അമൃതത്വം ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവരും ജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും അതറിയാനായിട്ട് രണ്ടും അറിയണം. അജ്ഞാനത്തെ കുറിച്ചും അറിയണം, ജ്ഞാനത്തെ കുറിച്ചും അറിയണം. എങ്ങനെയുള്ളവർക്കാണ് ജനന മരണത്തെ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുന്നത്? വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും അറിഞ്ഞാലേ ശരിയായത് തെരഞ്ഞെടുക്കാൻ സാധിക്കുള്ളൂ. ജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ അറിയുന്നവർക്ക് ജനന മരണ ചക്രത്തെ മറികടന്ന് അമൃതത്വം ആസ്വദിക്കാൻ കഴിയുള്ളൂ. രണ്ടിനും ഒരേ ആൻസർ അല്ലേ മാതാജി? അതെ, രണ്ടിനും ഒരേ ആൻസർ തന്നെ വരട്ടെ. തിരിച്ചു പോകാനുള്ള പ്രക്രിയ. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ഭഗവത് സാന്നിധ്യത്തിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്ന് പഠിക്കണം നമുക്ക്? പറഞ്ഞല്ലോ ഇവിടെ എന്തൊക്കെ പുസ്തകം പറഞ്ഞത്, ബുക്കുകൾ, ഗ്രന്ഥങ്ങൾ പറഞ്ഞല്ലോ. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭാഗവതം എന്നീ വേദശാസ്ത്രങ്ങളെ പഠിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിൽ നിന്ന് ഉപനിഷത്തുക്കള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോഴാണ്? ആത്മീയ ഗ്രഹത്തിലെത്തുമ്പോൾ. സ്വന്തമായിട്ടുള്ള ഗ്രഹത്തിലെത്തുമ്പോൾ, അതിന്റെ ആത്മീയ ഗ്രഹത്തിലെത്തുമ്പോൾ. ഭൗതികതയിൽ നാം നിരന്തരം ക്ലേശിക്കുമ്പോൾ നമ്മളൊക്കെ കൂടുതൽ ഭഗവാൻ ഖേദിക്കുന്നത് എന്തുകൊണ്ടാണ്? മായപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നത് അംശമാണ് നമ്മൾ. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ പ്രിയ സന്തതി. ഭൗതികതയിൽ തന്നെ കുടുങ്ങിക്കിടക്കുമ്പോൾ ഭഗവാൻ എവിടെയാണ് എന്റെ ആൻസർ? ഞാൻ കണ്ടില്ലല്ലോ. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ പ്രിയ സന്തതികളും മായപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നത് കാണുമ്പോൾ. ശരിയാണോ മാതാജി? ഒരു മിനിറ്റ്, അത് കറക്റ്റ് ആയിട്ട് ഉണ്ടാവും. ആ സെന്റൻസ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ ഉണ്ടാകുമ്പോ അങ്ങനെ ഉണ്ടാക്കാം. ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ, അതാണ്. എവിടെയാണ് അത്? പേജ് നമ്പർ പറഞ്ഞു. 71. ലാസ്റ്റ് ഇവിടെ പറയുന്നത് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ പ്രിയ സന്തതികളും ഭഗവാന്റെ അംശമായതിനാൽ ഭൗതികതയിൽ നിരന്തരം നമ്മൾ ക്ലേശങ്ങളുണ്ട്. ഇപ്പം എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ പ്രിയ സന്തതികളാണ് അല്ലെ. അതുകൊണ്ട് നമുക്ക് പ്രയാസം ഉണ്ടാകുമ്പോ നമുക്ക് പ്രയാസം ഉണ്ടാവണ പോലെ നമുക്ക് പ്രയാസം ഉണ്ടാകുമ്പോ നമ്മളെക്കാളും കൂടുതൽ ഖേദിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെ.
ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യജന്മം കിട്ടിയിട്ട് ശരിയായി ഉപയോഗിക്കാത്തവനെ നരാധമൻ എന്ന് പറയും. അതായത് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ആത്മീയ ജ്ഞാനത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു അവസരമാണ് മനുഷ്യജന്മം. അത് കിട്ടിയിട്ടും അതിനു വേണ്ടി ഉപയോഗിക്കാത്തവർ, അത് പ്രയോജനപ്പെടുത്താത്തവരെയാണ് മനുഷ്യാധമന്മാർ, നരാധമന്മാർ, മനുഷ്യന്മാരിൽ അധമന്മാരെന്ന് വിളിക്കുന്നത്. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം എന്തിലേക്കുള്ള പാതയാണ്? മരണത്തിലേക്കുമുള്ള പാതയാണ്. മരണത്തിലേക്കുമുള്ള പാതയാണ് അനിയന്ത്രിതമായ. ശ്രീ ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? ഈ പാത പിന്തുടരുന്നത് ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന ഈ പാത പിന്തുടരുന്ന ആധ്യാത്മിക സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് പരിപൂർണമായ മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് യഥാർത്ഥ ലക്ഷ്യം. നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണ്? 3 ഭാവം: ബ്രഹ്മം, പരമാത്മം, ഭഗവാൻ എന്നിങ്ങനെ ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം ഇങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കും. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? മനസ്സായി ഭഗവാനെ ശ്രമിക്കണം, അതുപോലെ ഏകമനസ്കനായിട്ട് ഭക്തരക്ഷകനായിട്ടുള്ള ഭഗവാനെ ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. അല്ലെ? കാര്യങ്ങൾ കണ്ടിട്ട് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക.